morning. Today we are going to discuss about the next person belong to the legends of journalism, who is the Kesari Balakrishnapillai. He was born in 1889 and he was a daring journalist. That means he was a very adventurous, very grateful journalist. He severely criticized the dictatorial functioning of the Travancore government through the papers he edited. Through his papers, he criticized the authorities. He criticized the Travancore government. And he was fearless, confronting the authorities and made no compromise on issue concerning common people. And here the Balakrishnapillai, we can see that he was a daring journalist and he was fearless. He was fearless in opposing the authorities. And he also made no compromise on issue concerning the common people. Sadharana peoples may bandhapetta edoru issues neyum edoru problemathayum avar endu cheedittilla compromise illayirunnu karanam പീപ്പിൾസുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഏത് പ്രോബ്ലത്തെയും അതേപടി അല്ലെങ്കിൽ അതുപോലെ തന്നെ പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് ഗവൺമെൻറ്റിൻ്റെ മുന്നിലേക്ക് ഓപ്പണായിട്ട് എക്സ്പോസ് ചെയ്യുന്നൊരു ആളായിരുന്നു കേസരി ബാലകൃഷ്ണപിള്ള. അതുകൊണ്ട് തന്നെ കേസരി ബാലകൃഷ്ണപിള്ളയെ പറയുന്നുണ്ട് ഹി വാസ് ഫിയർലെസ് ആണ്, ഫിയർലെസ് ഇൻ കോൺഫ്രണ്ടിങ് ഗവൺമെൻറ് ഗവൺമെൻറ്റിനെ തന്നെ ഒപ്പോസിറ്റ് ചെയ്യുന്നതിന് ഫിയർലെസ് ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു കേസരി ബാലകൃഷ്ണപിള്ളയും. ആൻഡ് ദ നെക്സ്റ്റ് പോയിൻറ്റ് റിഗാർഡിങ് ഹിം, ദ സമൃദർശി വിച്ച് എ കമൻസർഡ് പബ്ലിക്കേഷൻ ഫ്രം തിരുവനന്തപുരം ഇൻ 1980s വാസ് എ പവർഫുൾ പോപ്പുലർ വെഹിക്കിൾ ഓഫ് പബ്ലിക് ഒപ്പീനിയൻ. സമൃദർശി എന്നുള്ളത് ഒരു ന്യൂസ് പേപ്പർ മാഗസീനാണ്. ഇറ്റ് വാസ് എസ്റ്റാബ്ലിഷ്ഡ് ആൻഡ് ഇറ്റ്സ് പബ്ലിക്കേഷൻ സ്റ്റാർട്ടഡ് ഫ്രം തിരുവനന്തപുരം 1980s ആൻഡ് ഇറ്റ് വാസ് എ പബ്ലിക് പവർഫുൾ പോപ്പുലർ വെഹിക്കിൾ ഫോർ ദ പബ്ലിക് ഒപ്പീനിയൻസ്. പബ്ലിക് ഒപ്പീനിയൻസിൻ്റെ അല്ലെങ്കിൽ പബ്ലിക് ഒപ്പീനിയൻസ് പവർഫുള്ളായിട്ട് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ന്യൂസ് പേപ്പർ മാഗസീനായിരുന്നു സമൃദർശി. അത് പബ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് തിരുവനന്തപുരം 1980s. ആൻഡ് ഈ 1923 ബാലകൃഷ്ണപിള്ളി ജോയിൻഡ് ആസ് ഇറ്റ്സ് എഡിറ്റർ. ആൻഡ് ദ ഷാർപ്പ് ക്രിറ്റിസിസം ഇൻ സമൃദർശി വെൻ ഡൗൺ വിത്ത് റീഡേഴ്സ് ഹൂ clamored for more, but authorities were displeased and consequently the proprietors faced many difficulties. ഈ സമൃദർശിനിയിൽ ഒരുപാട് ക്രിറ്റിസിസം അതോറിറ്റീസിൽ നിന്നും വരുന്നുണ്ട്. ബിക്കോസ് ത്രൂ ദിസ് ന്യൂസ് പേപ്പേഴ്സ് ന്യൂസ് പേപ്പേഴ്സിലൂടെ പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് അതോറിറ്റീസിൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് എക്സ്പോസ് അല്ലെങ്കിൽ ഓപ്പണായിട്ട് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ക്രിറ്റിസിസം ഫേസ് ചെയ്തിട്ടുണ്ട് ഈ സമൃദർശിനി എന്ന് പറയുന്നത്. ആൻഡ് ദ അതോറിറ്റീസ് അതിനെ ഡിസ്പ്ലീസ്ഡ് ചെയ്തു. ഡിസ്പ്ലീസ്ഡ് മീൻസ് എന്താ, നോട്ട് പ്ലീസ് മീൻസ് ഹാപ്പിയാണ്. ഡിസ്പ്ലീസ്ഡ് എന്നാൽ അത്രത്തോളം ഒരു സന്തോഷം അല്ലെങ്കിൽ അത്രത്തോളം ഹാപ്പിസ്റ്റ് ആയിരുന്നില്ല ഈ ഒരു ന്യൂസ് പേപ്പർ മാഗസീൻ കൊണ്ട് ഗവൺമെൻറ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൊപ്രൈറ്ററീസ് ഇതിൻ്റെ ഓണേഴ്സ് ഒരുപാട് ഡിഫിക്കൽട്ടീസ് ദേ ഫേസ്ഡ് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. And it is said that the notorious Travancore newspaper regulations of 1926 were an offshoot of Pillai's incisive criticism. And in those time we can see that there were developed an act. 1926 la act government kondu varunnunde, that Travancore newspaper regulations act ennadana adinde complete name, and established in 1926 laanu. Against this act, ee act ni edire aayittu Balakrishna Pillai's inde or incisive criticism thanneyal Balakrishna Pillai nadathunnund. Against this act, regulation, newspaper regulation act of 1926 la newspaper regulations act ni edire aayittu or sharp criticism Balakrishna Pillai's bhagathu ninnu varunnund. The management of the paper was not prepared to invite the official displeasure, and Pillai had resigned in 1926. And 1926 il samadarshi ennu parayna newspapers il ninnu Balakrishna Pillai resign cheythu povunu. Again, what is the the newspaper regulations act of 1926 ile newspaper regulations act endanu nilladana next reveal cheyyunnengil define cheyyunnathu. And it was established and it was promoted by Diwan Watts
and were known for their stringency as far as the opposition they generated among the readers. This newspaper act, 1926 newspaper act, was their strict title newspaper, strictness on the press. പ്രസ്സിന് മുകളിൽ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾക്ക് മുകളിൽ ഒരു സ്ട്രിക്റ്റ്നെസ് കൊണ്ടുവരുന്ന ഒരു ആക്ട് ആയിരുന്നു ഇത്. ആൻഡ് അതുകൊണ്ട് തന്നെ ഓപ്പോസിഷൻസ് ദേ ജനറേറ്റഡ് അമംഗ് ദ റീഡേഴ്സ്, റീഡേഴ്സിൽ നിന്നും ഒരുപാട് ഓപ്പോസിഷൻസ് ഫേസ് ചെയ്ത് വന്നിട്ടുണ്ട് ഗവൺമെൻറ്. ദ റെഗുലേഷൻസ് വേർ എ ഡ്രാക്കോണിയൻ measures requiring newspaper to get the license and deposit a security as a token of their bona fides. Through this regulations act, അല്ലെങ്കിൽ എന്താണ് ഈ regulations act-ലൂടെ നടപ്പാക്കുന്നത് എന്ന് വെച്ചാൽ, ആക്ച്വലി ഈ ദിസ് റെഗുലേഷൻ ആക്ട് വാസ് എ ഹാർഡ് ഒരു ഹാർഡായിട്ടുള്ള ഒരു നടപടി, അത് മെഷറായിരുന്നു. എന്തിനു വേണ്ടി? ദ റിക്വയറിങ് ന്യൂസ് പേപ്പേഴ്സ് ടു ഗെറ്റ് ലൈസൻസ്, പേപ്പേഴ്സ് ന്യൂസ് പേപ്പേഴ്സിന് ലൈസൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ ഡെപ്പോസിറ്റ് എ സെക്യൂരിറ്റി ആസ് എ ടോക്കൺ ഓഫ് ദെയർ ബോണഫൈഡ്സ്. ഒരു ബോണഫൈഡ്സ് എന്ന നിലയിൽ അവരുടെ ടോക്കൺ എടുക്കുക, ഒരു ബോണഫൈഡ് എന്ന നിലയിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഡെപ്പോസിറ്റ്സ് ഒരു ടോക്കണായിട്ട് അതിൻ്റെ സുരക്ഷ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ബോണഫൈഡ്സും, അതുപോലെ ആ അതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസ്, ന്യൂസ് പേപ്പേഴ്സ് പ്രസ്സിനുള്ള ലൈസൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു മെഷറായിരുന്നു, നടപടിയായിരുന്നു ദ ന്യൂസ് പേപ്പർ റെഗുലേഷൻ ആക്ട് എന്ന് പറയുന്നത് 1926. സോ ആൻഡ് ക്രിറ്റിസിസം ഓഫ് എനി മെമ്പർ ഓഫ് ദ ട്രാവൻകൂർ റോയൽ ഫാമിലി, ദ ട്രാവൻകൂർ ഗവൺമെൻറ് ഓർ ദ ബ്രിട്ടീഷ് എംപവർ വുഡ് എൻറ്റയർ ഓഫ് ഫോർ ഫീച്ചർ ഓഫ് ദയർ സെക്യൂരിറ്റി ആൻഡ് ക്യാൻസലേഷൻസ് ഓഫ് ദ ലൈസൻസ്. അനദർ ഒരു പോയിൻ്റ് ഇൻ ദീസ് ന്യൂസ് പേപ്പർ റെഗുലേഷൻസ് ആക്ടിൽ പറയുന്ന മറ്റൊരു പോയിൻ്റ്സ് ആയിരുന്നു, ഈ ട്രാവൻകൂർ റോയൽ ഫാമിലിയിലുള്ള ഏതെങ്കിലും മെമ്പേഴ്സിനെ മേലോ അല്ലെങ്കിൽ ട്രാവൻകൂർ ഗവൺമെൻറ്റിൻ്റെ മേലിലോ ബ്രിട്ടീഷ് ഭരണത്തിന് മേലിലോ അവർക്ക് ഇതിൽ പറയുന്നെങ്കിൽ ട്രാവൻകൂർ റോയൽ ഫാമിലീസ് ആൻഡ് ട്രാവൻകൂർ ഗവൺമെൻറ് ആൻഡ് ബ്രിട്ടീഷ് എംപവർ, ഇവരുടെ ഏതെങ്കിലും അല്ലെങ്കിൽ ഇവർക്ക് എതിരായിട്ടുള്ള എന്തെങ്കിലും ക്രിറ്റിസിസം ഒരു ന്യൂസ് പേപ്പേഴ്സിലൂടെ നൽകുകയാണെങ്കിൽ ആ ന്യൂസ് പേപ്പേഴ്സിൻ്റെ സെക്യൂരിറ്റി അവർ എന്ത് ചെയ്യും? ലോസ്റ്റ്, അത് നഷ്ടപ്പെടുത്തുകയും ക്യാൻസലേഷൻ ഓഫ് ദ ലൈസൻസ്, അതിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുകയും ചെയ്യും. അതായിരുന്നു ഈ റെഗുലേഷൻസ് ആക്ടിൻ്റെ മറ്റൊരു പോയിൻ്റ്. സോ അതുകൊണ്ട് തന്നെ റീഡേഴ്സിൽ നിന്നും ഒരുപാട് ക്രിറ്റിസിസം, അല്ലെങ്കിൽ പബ്ലിക്കിൽ നിന്നും ഒരുപാട് ക്രിറ്റിസിസം ഈ ന്യൂസ് പേപ്പർ റെഗുലേഷൻസ് ആക്ടിന് കിട്ടിയിട്ടുണ്ട്. ആൻഡ് അനദർ പോയിൻ്റ് ഇൻ ദീസ് റെഗുലേഷൻസ് ആക്ടിലെ മറ്റൊരു പോയിൻ്റ് ആയിരുന്നു, എ ഫ്രഷ് ലൈസൻസ് വുഡ് ബി ഇഷ്യൂഡ് അറ്റ് ദ ഡിസ്ക്രേഷൻസ് ഓഫ് ദ അതോറിറ്റീസ് ബട്ട് വുഡ് റിക്വയർഡ് എ ഫർദർ സബ്സ്റ്റാൻഷ്യൽ സം ആസ് എ സെക്യൂരിറ്റി. പുതുതായിട്ട് ഒരു ഫ്രഷ് ലൈസൻസ് വുഡ് ബി ഇഷ്യൂഡ്, പുതുതായിട്ടൊരു ന്യൂസ് പേപ്പറിന് പുതിയ ഒരു ന്യൂസ് പേപ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ലൈസൻസ് എന്ന് പറയുന്നത് അതോറിറ്റീസിൻ്റെ ഇഷ്ടപ്രകാരമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ വിവേചനാധികാരമായിരുന്നു. മീൻസ് അവർക്കിഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ അവർ പറയുന്ന പോയിൻറ്സൊക്കെ ആഡ് ചെയ്തുകൊണ്ട് മാത്രമേ ഒരു ന്യൂസ് പേപ്പർ പബ്ലിഷ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ചില നടപടികൾ അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങളൊക്കെ അവർക്ക് നൽകിയിട്ട് അത്തരം ആൾക്കാർക്ക് മാത്രമായിരുന്നു അവർ ലൈസൻസ് കൊടുത്തിരുന്നത്. ആൻഡ് വീണ്ടും അങ്ങനെ ഒരു പുതിയൊരു പ്രസ് അല്ലെങ്കിൽ പുതിയൊരു പത്രപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അവർക്ക് എന്ത് വേണ്ടി വരുന്നു? അഡീഷണലായിട്ട് വീണ്ടും ചില സെക്യൂരിറ്റീസ്, സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങളും അവരുടെ ഡെപ്പോസിറ്റൊക്കെ ആവശ്യമായി വന്നു. എ സെക്കൻഡ് ക്യാൻസലേഷൻസ് ഓഫ് ദ ലൈസൻസ് വുഡ് ബി ഫെയ്റ്റൽ ദ പബ്ലിക്കേഷൻസ്. സെക്കൻഡ് ഒരു പ്രാവശ്യം ക്യാൻസൽ ചെയ്ത് വീണ്ടും സെക്കൻഡ് ക്യാൻസലേഷനാണ് വരുന്നതെങ്കിൽ ലൈസ് എന്ത് ചെയ്യും? ഇറ്റ് വാസ് എ പബ്ലിക്കേഷൻസിന് ഏറ്റവും മോശമായ രീതിയിൽ തന്നെ, ആദ്യമായിട്ട് ഒരു പ്രസ്സിന് ഒരു ക്യാൻസൽ കിട്ടി, വീണ്ടും സെക്കൻഡും ഒരു ക്യാൻസലേഷൻ വരികയാണെങ്കിൽ അതിൻ്റെ സുരക്ഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ പബ്ലിക്കേഷൻസിന് തന്നെ വലിയ ഹാം ആയിരുന്നു. ആൻഡ് പൊസിഷൻ ഓഫ് കോപ്പീസ് പബ്ലിക്കേഷൻ ഹൂസ് ലൈസൻസ് വേർ സസ്പെൻഡ് വാസ് ഓൾസോ എ പണിഷബിൾ ഒഫൻസ്. അതുപോലെ തന്നെ ലൈസൻസുകൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ച ചില എന്താ പറയുക
പത്രങ്ങളുണ്ടാകും, അല്ലെങ്കിൽ പ്രസിദ്ധീകരണങ്ങളുണ്ടാകും. അതിൻ്റെ കോപ്പീസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പൊക്കെ നമ്മുടെ കൈവശം വെക്കുന്നത് എന്തായിട്ട് കണക്കാക്കി? ഒരു ശിക്ഷാർഹമായിട്ട് അതിനെ, അല്ലെങ്കിൽ ഒരു പണിഷബിൾ ഒഫൻസ് ആക്കിയിട്ട് അതിനെ മാറ്റി. അങ്ങനെ ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് റെഗുലേഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു ആക്ട് ആയിരുന്നു ന്യൂസ് പേപ്പർ ആക്ട് ഓഫ് 1926 ഓൺ ദ പ്രസ്, പ്രസ്സിന് മുകളിൽ. സോ ഓൾ ദീസ് മാറ്റേഴ്സ്, ഇതെല്ലാ മാറ്റേഴ്സും റീഡേഴ്സിൻ്റെ ഇടയിലും അതുപോലെ തന്നെ എമംഗ് ദ ജേർണലിസ്റ്റ് എന്ന ഗ്രൂപ്പിൻ്റെ ഇടയിലും ഒരുപാട് ക്രിറ്റിസിസംസ് സ്റ്റാർട്ട് ചെയ്തു. ഇതിൽ ക്രിറ്റിസൈസ് ചെയ്തതിനുള്ള വൺ ഓഫ് ദ പേഴ്സൺ ആയിരുന്നു ബാലകൃഷ്ണപിള്ളെ. ദ ലാസ്റ്റ് പോയിൻ്റ് റിഗാർഡിംഗ് ഓൺ June 4, 1930s, പിള്ളെ സ്റ്റാർട്ടഡ് ദ അനദർ ന്യൂസ് പേപ്പർ നെയ്മഡ് പ്രബോധകൻ ഹാസ് ഹിസ് ഓൺ ആൻഡ് ഹീ സ്പയർഡ് നോ വേർഡ്സ് ഇൻ ക്രിറ്റിസിസം ഓഫ് ദ ഗവൺമെൻറ്. In the government revoked the license granted to Prabodhakan as per the Travancore Newspaper Regulations Act of 1926. Thus, weekly stopped publication on September 10, 1930s. June 4, 1930s, June 4, again the Balakrishna Pillai started the another newspaper named Prabodhakan. And through this, ഈ ഒരു ന്യൂസ് പേപ്പേഴ്സിലൂടെയും എന്ത് ചെയ്തു? ബാലകൃഷ്ണപിള്ളി ഗവൺമെൻറ്റിനെ ശക്തമായിട്ട് തന്നെ ക്രിറ്റിസൈസ് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഗവൺമെൻറ് എന്ത് ചെയ്തു? സ്റ്റോപ്പ്ഡ് ദ ലൈസൻസ് ഗ്രാൻഡ് ദ പ്രബോധകൻ, പ്രബോധകന് നൽകിയിരുന്നുള്ള ലൈസൻസ് ട്രാവൻകൂർ ന്യൂസ് പേപ്പർ റെഗുലേഷൻ ആക്ട് ഓഫ് 1926 പ്രകാരം അതിന് നൽകിയിട്ടുന്ന ലൈസൻസ് സ്റ്റോപ്പ് ചെയ്യുകയും അങ്ങനെ September 10, 1930s അതിൻ്റെ പബ്ലിക്കേഷൻ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അതായത് അബൌട്ട് ദിസ് ന്യൂസ് പേപ്പർ. ഓക്കെ, താങ്ക് യു.